നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ യാത്ര ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറത്തിന് സമീപമുള്ള ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടം അഥവാ ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. തൊമ്മൻകുത്തിലേക്ക് പോകേണ്ട സേഫ് വഴിയിലൂടെ തന്നെയാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കും പോകേണ്ടത്. എന്നാൽ തൊമ്മൻകുത്ത് എത്തുന്നതിന് അല്പം മുന്നേ ഇടത്തോട്ട് തിരിഞ്ഞു പോകേണ്ടതാണ്. ഈ തിരിയേണ്ട ഭാഗത്തിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ വരുന്ന വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുവാനുള്ള 1-2 പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഇവിടെയുണ്ട്. ഇവിടെ വാഹനം സുരക്ഷിതമായി ഇടാം, ചെറിയൊരു ഫീസ് കൊടുത്താൽ മതി. പാർക്കിംഗ് ഗ്രൗണ്ടുകളുടെ ലൊക്കേഷനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാഹനം ഇവിടെ വരെയാണ് എത്തുകയുള്ളൂ, ഇനി ഇറങ്ങി നടക്കണം. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്താണ്. ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് താഴേക്ക് ഇറങ്ങിയാൽ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ എത്താം. അതിനു മുന്നേ മുകൾ ഭാഗത്തു നിന്നുള്ള വെള്ളച്ചാട്ട കാഴ്ചകൾ കണ്ടിട്ട് തിരികെ വരാം. ഈ പാലത്തിനടിയിലൂടെ ഒഴുകുന്ന വെള്ളമാണ് വെള്ളച്ചാട്ടമായി പതിക്കുന്നത്. പണ്ട് ഈ വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ഒരു ആന വീഴുകയുണ്ടായി. അതുകൊണ്ടാണത്രേ ഈ വെള്ളച്ചാട്ടത്തിന് ആനച്ചാടിക്കുത്ത് അഥവാ ആനയടിക്കുത്ത് എന്ന പേര് ലഭിക്കാൻ കാരണമെന്ന് പറയപ്പെടുന്നു. ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള കാഴ്ചകൾ. ഞാനിനി വെള്ളച്ചാട്ടത്തിന് താഴേക്ക് പോവുകയാണ്. ഈ ബോർഡിൽ ഇവിടെ വരുന്ന സഞ്ചാരികൾക്കുള്ള നിർദ്ദേശങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ സന്ദർശിക്കുന്നതിന് പ്രത്യേക പാസുകളോ ഫീസുകളോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ ചായ, കാപ്പി, സ്നാക്സ് എന്നിവയും ഇവിടെ ലഭിക്കും. മാത്രവുമല്ല, കുളിക്കുന്നതിന് ആവശ്യമായ തോർത്തുകളും ഇവിടെ ലഭ്യമാണ്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഒരുപോലെ ഉല്ലസിക്കാൻ കഴിയുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. ഇവിടെ അപകടകരമായ ഒരു അവസ്ഥയുമില്ല.
എൻ്റെ പേര് ടോണി. ഇത് ഞങ്ങൾ ശ്രീനിഷ്, വിഷ്ണു, അശ്വിൻ, രാഹുൽ, അക്ഷയ്. ഞങ്ങൾ BPCL കൊച്ചിൻ ഫൈനാലിയിലെ കെമിക്കൽ എഞ്ചിനീയേഴ്സാണ്. ഇന്ന് അവധിയായിട്ടല്ല, ഞങ്ങൾ ഷിഫ്റ്റ് ജോലി ആയതുകൊണ്ട് ഇടയ്ക്ക് ഓഫ് ഉണ്ടാവുന്നതുകൊണ്ട് ഓഫ് ദിവസങ്ങൾ ഇതേമാതിരി ചാടി പ്രകൃതിയിലേക്ക് ഞങ്ങളൊന്ന് മടങ്ങി പോകാറുണ്ട്. ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? അപ്പോൾ ഞങ്ങളത് ആനച്ചാടിക്കുത്ത് വളരെ യാദൃശികമായിട്ട് യാത്രക്കിടയിൽ കണ്ട് വന്നാണ് ഇങ്ങോട്ടേക്ക്. ഈ ഒരു വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് പറയാനുള്ളതാണെങ്കിൽ ഇത് നീന്താൻ അറിയുന്നവർക്കും അറിയാത്തവർക്കും പ്രത്യേകിച്ച് എറണാകുളത്ത് സിറ്റി ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് വളരെ സേഫായിട്ട് വന്ന് കുളിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതായത് പ്രകൃതിയോടാണെങ്കിൽ കുറച്ച് സമയം ചെലവഴിക്കാൻ ഇതിലും മികച്ചൊരു സ്ഥലം എറണാകുളത്തിനടുത്ത് ഒരു മെട്രോ സിറ്റിക്ക് അടുത്ത് ഉണ്ടോ എന്നുള്ള സംശയമാണ്. നല്ല ക്ലിയർ വെള്ളമാണ്, അതേമാതിരി നമുക്ക് കുടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, അത്ര നല്ല ക്ലിയർ വെള്ളമാണ്. എല്ലാം കൊണ്ടും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലമാണ്.